വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ കപ്പൽ എത്തുന്നത് ഒക്ടോബർ 15-നായിരിക്കുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. കടലിലെ പ്രത്യേക സാഹചര്യമാണ് മുൻ നിശ്ചയിച്ചതിൽ നിന്നും കപ്പൽ വൈകാൻ കാരണമെന്നും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് 2024 മെയ് മാസത്തിൽ നടത്താനാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഒക്ടോബർ 4-ന് വൈകിട്ട് 4 മണിക്കാണ് ചൈനയിലെ ഷാങ്ഹായ് തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് എത്താൻ നിശ്ചയിച്ചിരുന്നത്. നിലവിൽ ഗുജറാത്തിലെ മുദ്രാ പോർട്ടിലേക്ക് സഞ്ചരിക്കുന്ന കപ്പലിന് മണിക്കൂറിൽ 3 മുതൽ 5 നോട്ടിക്കൽ മൈൽ വേഗതയിൽ മാത്രമാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. കടലിലുണ്ടാകുന്ന പ്രത്യേക സാഹചര്യമാണ് ഇതിന് കാരണം. അതിനാൽ കപ്പലെത്തുന്ന തീയതി മാറ്റിയതായി തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അറിയിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ്യൂൾ പ്രകാരം 31/8/2023 കപ്പൽ ചൈനയിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. നേരത്തെ നമ്മൾ 4-ാം തീയതി ഇവിടെ എത്തും എന്ന രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. കടലിലുണ്ടായ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ എത്തിച്ചേരാൻ അല്പം വൈകുന്ന സാഹചര്യമുണ്ടായി. കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കാത്തതിനാൽ പുതിയ തീയതിക്ക് മുൻപ് തന്നെ കപ്പൽ വിഴിഞ്ഞത്തെത്തുന്ന തരത്തിലാണ് നിലവിൽ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒക്ടോബർ 15-ന് മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രിയും കപ്പലിനെ വരവേൽക്കാൻ വിഴിഞ്ഞത്തുണ്ടാകും. 2024 മെയ് മാസത്തോടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ കമ്മീഷനിംഗ് നടത്താനാണ് ആലോചനയെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.